I am സഞ്ചാരി എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര തൊടുപുഴയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെയുള്ള കഞ്ഞിക്കുഴിയിലേക്കാണ്. പുന്നയാർ വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണാനുള്ള യാത്രയാണ് നമ്മുടെ ഇന്ന്. തൊടുപുഴയിൽ നിന്ന് എത്തുന്നവർക്ക് കഞ്ഞിക്കുഴി എത്തുന്നതിന് മുമ്പ് ഇടതുവശത്തേക്കുള്ള ഈ വഴിയിലൂടെ പോകാവുന്നതാണ്. ഏകദേശം 4 കിലോമീറ്റർ സഞ്ചരിക്കാനുണ്ട്. ഏകദേശം 2 കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ബോർഡ് കാണാൻ സാധിക്കും. പുന്നയാർ വെള്ളച്ചാട്ടത്തെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, എ എന്നും ബി എന്നും. നമ്മളിപ്പോൾ ആദ്യം കാണുന്നത് ബി സെക്ഷനാണ്. ബി വെള്ളച്ചാട്ടത്തിലേക്ക് റോഡിൽ നിന്ന് 300 മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നമ്മൾ ഈ പോകുന്ന വഴിയിലുള്ള വെള്ളവും ഈ പാറക്കെട്ടും കാട്ടുമരങ്ങളും അതിമനോഹരമായി കാണാൻ സാധിക്കും. അവിടെ നിന്ന് ചില ഫോട്ടോകൾ നല്ല അതിമനോഹരമായി എടുക്കാൻ സാധിക്കുന്നതാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ പതഞ്ഞു തുള്ളുന്ന വെള്ളച്ചാട്ടം കാണാൻ അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്.
ഇവിടെ വരുന്ന സഞ്ചാരികൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാറക്കെട്ട് കൂടുതലുള്ളതിനാൽ തെന്നാൻ ചാൻസ് കൂടുതലാണ്. കൂടാതെ വെള്ളത്തിൻ്റെ ആഴം എങ്ങനെയെന്ന് അറിയാൻ സാധിക്കുന്നതല്ല. അതിനാൽ കുളിക്കാനിറങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്ന് തന്നെ പറയാം. ഇവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റെപ്പായിട്ടുള്ള ചാട്ടം കാണാൻ വളരെ രസമാണ്. അടുത്തതായി നമ്മൾ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകാനുള്ളത്. വലിയ വാഹനമായി വരുന്നവർ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും. 2 വീലർ പോലത്തെ വണ്ടികളായിട്ടാണ് മുകളിലേക്ക് പോകുന്നത് നല്ലത്. കാരണം അവിടെ വണ്ടിയിടാൻ സൗകര്യം കുറവാണ്. ഏകദേശം ഇവിടം വരെയാണ് വണ്ടി പോകാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ നടന്നു പോകാനുള്ള വഴിയാണ്. കുത്തനെ ഒരു ഇറക്കമാണ്. ഏകദേശം വെള്ളച്ചാട്ടത്തിന് അടുക്കാറാകുമ്പോൾ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിന് സൗണ്ടും മുകളിൽ നിന്നുള്ള ഒരു മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. അടുക്കും തോറും വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് പറയാൻ സാധിക്കും.
വെള്ളച്ചാട്ടത്തിൻ്റെ അടിവശത്ത് പാറക്കെട്ടുകൾ ഉള്ളതിനാൽ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് വേണം ഇറങ്ങുന്നതിന്, തെന്നാൻ ചാൻസ് ഉണ്ട്.